ഇതാണ് നമ്മുടെ ടാഗ് പ്രിന്റ് ചെയ്യുന്ന മെഷീൻ. ഇതിലൂടെയാണ് ടാഗ് ലോഡ് ചെയ്യുക. ഏകദേശം ഒരേ സമയം 20 ടാഗ് നമുക്ക് ഇതിലൂടെ ലോഡ് ചെയ്യാം. ഈ ഡിവൈസിൽ ഒരു ഹൈഡ്രോളിക് പ്രസ് പോലെ വർക്ക് ചെയ്യുന്ന ഡിവൈസാണിത്. ഇതിൽ ടോപ്പ് സൈഡ് ആൻഡ് ബോട്ടം സൈഡ് നമുക്ക് ചൂടാക്കിയിട്ട് നമ്മുടെ മേറ്റർ ഇതിൽ വെച്ചിട്ട് പ്രസ് ചെയ്ത് ആ പെയിൻറ് കളറ് ടാഗിലേക്ക് അടിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ നമുക്ക് ടോപ്പ് സൈഡ് ബോട്ടം സൈഡ് ടെമ്പറേച്ചർസ് 200 ഡിഗ്രി സെൽഷ്യസ് കാണാൻ പറ്റും. 200 ഡിഗ്രി സെൽഷ്യസ് ഒരു 30-35 സെക്കൻഡ് വെച്ചാണ് ടാഗിൽ പ്രിന്റ് ആവുക. നമ്മളിവിടെ ടെസ്റ്റ് എടുത്ത് പ്രിന്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് ഹൈഡ്രോളിക് ആയതുകൊണ്ട് തന്നെ നമുക്കൊരു കംപ്രസർ ആവശ്യമാണ്. അപ്പോൾ നമ്മൾ എക്സ്ട്രാ ഒരു കംപ്രസർ ഇവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രിന്റിങ്ങിൻ്റെ പ്രോസസ്സ് കാണിക്കുന്നൊരു വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ ഇടുന്നുണ്ട്. ജസ്റ്റ് ഡിവൈസ് പരിചയപ്പെടുത്തി തന്നാണിത്. ഓക്കെ, ഇതാണ് ഡിവൈസ് കാണാൻ. ഓക്കെ, എപ്സണിൻ്റെ SCF530 എന്ന് പറഞ്ഞ മോഡലാണ്. ഈ പ്രിന്ററിലാണ് നമ്മുടെ മാറ്റർ നമ്മൾ പ്രിന്റ് ചെയ്യേണ്ടത്. ഇതിലിപ്പോൾ നമ്മളൊരു മാറ്റർ പ്രിന്റിങ് കൊടുത്തിട്ടുണ്ട്. വേണ്ട സൈസിനും ടാഗിൻ്റെ ഗ്യാപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. അത് നോക്കിയിട്ട് ഏത് കളറിലാണോ വേണ്ടത് അത് നോക്കിയിട്ട് ഇങ്ങനെ പ്രിന്റ് വരും. പ്രിന്റ് നമ്മൾ ഇതിൻ്റെ അടിയിൽ സ്റ്റോർ ചെയ്ത് വെച്ച് നിങ്ങൾക്ക് കാണാം. ഓക്കെ, ഇനി നേരെ ഇത് മെഷീനിൽ കൊണ്ടുപോവുക. നമ്മൾ പ്രിന്റ് എടുത്ത മാറ്റർ ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ ടാഗിൻ്റെ അടിയിലും മുകൾ ഭാഗത്തുമായിട്ട് ക്ലിയർ ആയിട്ട് ലെവലായിട്ട് നേരെ വെക്കുക. എന്നിട്ട് വീഡിയോയിൽ കാണുന്ന പോലെ ഓക്കെ പ്രസ് ചെയ്താൽ മുകളിലുള്ള ഹീറ്റർ ചൂടായിട്ടുള്ള 200 ഡിഗ്രി സെൽഷ്യസ് ചൂടായിട്ടുള്ള ആ സാധനം വന്ന് പ്രസ്സാവും. ഏകദേശം 35 സെക്കൻഡോളാണ് നമുക്ക് പ്രസ്സാക്കുന്നത്. ഞാൻ സ്കിപ്പ് ചെയ്തിട്ടുണ്ട് ടൈം. പ്രസ്സായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് അത് പൊന്തും. എന്നിട്ട് പതിയെ വീഡിയോയിൽ കാണുന്ന പോലെ പേപ്പർ നമ്മൾ എടുത്ത് മാറ്റിക്കളഞ്ഞാൽ നമ്മളെ മാറ്റർ അതിൽ പ്രിൻ്റ് ആയതായിട്ട് കാണാം. നല്ല ചൂടുള്ള സ്പേസാണ്, അപ്പോൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. അയ്യോ, എന്ത് വൃത്തിയിലാണ് നമ്മുടെ മാറ്റർ പ്രിൻ്റായി വന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ഇനി കാണാനും മെഷീനറീസ് പരിചയപ്പെടാനും വേണ്ടി ഈ ചാനൽ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. താങ്ക് യു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.